ഹേ ഗായ്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നും ഞാനൊരു അൺബോക്സിങ് വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. എന്താണ് അൺബോക്സ് ചെയ്യുന്നതെന്ന് അറിയേണ്ടത്? ഞാനൊരു ട്രൈപോഡാണ് അൺബോക്സ് ചെയ്യാൻ പോകുന്നത്. ഇതാണ് എൻ്റെ ട്രൈപോഡ്. അപ്പോൾ കാണുമ്പോൾ തന്നെ അറിയാം, ഞാനിത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് വാങ്ങിയത്. കണ്ടോ, ഫ്ലിപ്കാർട്ട്. അപ്പോൾ നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. ഞാനിതൊരു ബ്രാൻഡിൻ്റെ പേര് ബൂം എന്ന് പറഞ്ഞ ഒരു ബ്രാൻഡാണ് ഈ ട്രൈപോഡ് നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. അതുപോലെ എനിക്കിത് അറൗണ്ട് 450 റേഞ്ചിലാണ് ഇത് കിട്ടിയത്. കോസ്റ്റ് എഫക്റ്റീവാണ്. നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം ഇത് എങ്ങനെ ആയിരിക്കുമെന്ന് നോക്കാം. അപ്പോൾ ലെറ്റ്സ് ഗോ. അതിനു മുമ്പ് നിങ്ങൾ എൻ്റെ ചാനൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. അതുപോലെ താഴത്തെ ബെലൈക്കൺ കൂടി ഇനേബിൾ ചെയ്ത് കൊടുത്താൽ ഞാനിടുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ആയിട്ട് കിട്ടുന്നതായിരിക്കും. ഓക്കെ, നമുക്ക് ഇങ്ങനെയാണ് നമുക്ക് പാക്കേജിങ് വരുന്നത്. ഇവിടെ ഫ്ലിപ്കാർട്ടിൻ്റെ ഒരു സീലിംഗ് ഉണ്ട്. നമുക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാം. തുറന്ന് നോക്കാം എന്താണ് അകത്തെന്ന്. ഓക്കെ, അതിൻ്റെ അകത്ത് വേറൊരു കവറും കൂടിയുണ്ട്. അതും നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതാണ് നമ്മളുടെ ട്രൈപോഡിൻ്റെ ഒറിജിനൽ കവർ എന്ന് പറയുന്നത്. കണ്ടോ, ഇങ്ങനെയാണ് നമുക്ക് ട്രൈപോഡ് റിസീവ് ചെയ്യുന്നത്. ഇതിൻ്റെ ഫീച്ചേഴ്സ് നോക്കാം. ട്രൈപോഡ് 3110 3-way ഹെഡാണ്. ബിൽഡ് ഇൻ ലെവൽ 4 സെക്ഷൻ അലുമിനിയം ലെഗ്സ്, ക്വിക്ക് ലീവർ ലോക്ക്. 3-way ഹെഡ്, 4 സെക്ഷൻ ലെഗ്സ് ഉണ്ട്. 4 സെക്ഷനാണ് ഇതിൻ്റെ ലെഗുള്ളത്. അതുപോലെ ക്വിക്ക് ലീവർ ലോക്കുണ്ട്. റബ്ബർ ലെഗ് ടിപ്പാണ്. താഴെ റബ്ബർ ലെഗ് ടിപ്പ് കാണും. കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത്. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം എങ്ങനെ ഇരിക്കുമെന്ന്. പാക്കേജിംഗ് ഒക്കെ നൈസായിട്ടുണ്ട്. നമുക്ക് നോക്കാം. വീണ്ടും ഒരു കവറുണ്ട്, ഒരു ബ്ലാക്ക് കവർ. നോക്കാം അതും എന്താണെന്ന്. ഈ ഒരു ക്ലോത്തിൻ്റെ ബാക്ക് കവറിലാണ് നമുക്ക് ഈ ട്രൈപോഡ് വെച്ചിരിക്കുന്നത്. ആദ്യം നമുക്ക് കിട്ടുന്നത് ഒരു മൊബൈൽ കേസാണ്. നമുക്ക് പിന്നെ നോക്കാം. ഇതാണ് നമ്മുടെ ഒറിജിനൽ ട്രൈപോഡ്. നമുക്ക് ട്രൈപോഡ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതിൻ്റെ ലെഗ്സൊക്കെ കുറച്ച് ക്ലിപ്പിങ്സ് കൊണ്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. ക്ലിപ്പുകൾ ഓപ്പൺ ചെയ്ത് ലെഗ്സ് നീട്ടി അതിനെ ക്ലോസ് ചെയ്യുക. അതാണ് ഇതിൻ്റെ മെയിൻ ഫങ്ഷൻ. അതുപോലെ 3 ലെഗ്സിൻ്റെ ക്ലിപ്പിങ്സ് ഓപ്പൺ ചെയ്ത് വലിച്ചു നീട്ടി ക്ലോസ് ചെയ്യുക. ഞാൻ 3 ലെഗ്സിൻ്റെയും ഇത് ഓപ്പൺ ചെയ്തു. ഇനി നമുക്കൊന്ന് ഇത് നൂത്ത് വെക്കാം. കണ്ടോ, നല്ല ഹൈറ്റില്ല. ഓൾമോസ്റ്റ് 13 ഇഞ്ചാണ് ഇതിൻ്റെ ഹൈറ്റ് എന്ന് പറയുന്നത്. ഇനി നമുക്കിതിൻ്റെ മുകളിലത്തെ സ്ക്രൂ പാർട്ടൊന്ന് ലൂസ് ചെയ്യാം. എന്തിനെന്ന് വെച്ചാൽ ഇതിൻ്റെ അടുത്ത ഒരു ലെഗും കൂടെ ഉണ്ട്. അതും കൂടി ഒന്ന് പൊക്കി വെച്ച് ഇതിനെ ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കാനാണ്. അപ്പോൾ നമുക്ക് ലെവൽ നമുക്ക് ഫുൾ ഹൈറ്റ് നമുക്ക് കിട്ടും. ട്രൈപോഡിൻ്റെ മാക്സിമം ഹൈറ്റാണിത്. ഈ സ്ക്രൂവും കൂടി ഒന്ന് ഓപ്പൺ ചെയ്ത് കൊടുത്ത് ഇതിനെ വലിച്ചു നീട്ടുമ്പോൾ ഇത് ഫുൾ ഹൈറ്റായി കഴിഞ്ഞു. കണ്ടോ, ഇത്ര ഹൈറ്റാണ് നമുക്ക് കിട്ടുന്നത്. ഇനി നമുക്ക് മൊബൈൽ കേസിൽ ഈ മൊബൈൽ ഒന്ന് ഇൻസേർട്ട് ചെയ്ത് കൊടുക്കാം. അതിനു മുമ്പ് നമ്മളിത് ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറയുന്നത്, ഇതിൻ്റെ മൊബൈലിൻ്റെ വോളിയം ബട്ടണും പവർ ബട്ടണിലും ടച്ച് ചെയ്യാതെ ഇതിൻ്റെ സ്ക്രൂ, ട്രൈപോഡിൻ്റെ സ്ക്രൂ അതിലെ ഹോളിൽ കൊണ്ടുവന്ന് മൗണ്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ഇതിനൊന്ന് റൊട്ടേറ്റ് ചെയ്ത് അതിനെ ടൈറ്റാക്കി വയ്ക്കുക. കണ്ടോ, ഇതുപോലെയാണ് നമ്മൾ മൗണ്ട് ചെയ്യുമ്പോൾ ഇങ്ങനെയാണ് വരാനുള്ളത്. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട വേറെ കാര്യം എന്ന് പറയുന്നത്, നമ്മളുടെ മൊബൈലിന് പെർപെൻഡിക്കുലർ ആയിരിക്കണം. അതിൻ്റെ നമ്മൾ പിടിക്കുന്ന ആ സാധനം ഇതിന് പെർപെൻഡിക്കുലർ ആയിട്ട് വേണം വരാനുള്ളത്. അതാകുമ്പോൾ നമുക്ക് ഏത് സൈഡിൽ വേണോ റൊട്ടേറ്റ് ചെയ്യാം. ഇനി നമുക്ക് മൊബൈൽ വെർട്ടിക്കലായിട്ട് പ്ലേസ് ചെയ്യേണ്ട മൊബൈലിന് താഴെ കാണുന്ന സ്ക്രൂ ഒന്ന് ലൂസ് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ലൂസ് ചെയ്തിട്ട് അതിനെ വെർട്ടിക്കലായിട്ട് കറക്കി വെച്ച് അതിനെ വീണ്ടും ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ഇത് നമുക്ക് ടിക്ടോക്ക് വീഡിയോസൊക്കെ ചെയ്യണമെങ്കിൽ ഇങ്ങനെ ചെയ്യാം. അതുപോലെ ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യണമെങ്കിൽ സ്ക്രൂവും ലെഗ്സും ഒക്കെ ഓപ്പൺ ചെയ്ത് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടം
ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും എൻ്റെ ട്രൈപോഡ് അൺബോക്സ് ചെയ്ത് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നതാ. ഞാൻ ട്രൈപോഡിലാണ് എൻ്റെ ഫോൺ പ്ലേസ് ചെയ്ത് വെച്ചിരിക്കുന്നത്. കണ്ടോ, എനിക്കിത് എവിടെ വേണോ റൊട്ടേറ്റ് ചെയ്യാം. കണ്ടോ, ഏത് ഡയറക്ഷനിൽ വേണോ എനിക്ക് റൊട്ടേറ്റ് ചെയ്യാൻ പറ്റും. ഞാനിപ്പോൾ ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്തിട്ട്, ഹൈറ്റ് ഞാൻ ചെറിയ ഹൈറ്റാണ് വെച്ചിരിക്കുന്നത്, വലുതായിട്ട് ഞാൻ അഡ്ജസ്റ്റ് ചെയ്തിട്ടില്ല. നമുക്ക് വേണമെങ്കിൽ വലുതായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാം. അത് ഞാൻ മുമ്പ് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു എനിക്ക് എന്തായാലും ഈ ട്രൈപോഡ് എനിക്കിഷ്ടം. അപ്പോൾ ഞാൻ ഈ ട്രൈപോഡുമായിട്ട് കംഫർട്ടബിളാണ്. നിങ്ങൾക്ക് തന്നെ ഈ വീഡിയോന് മുമ്പ് കാണാം എങ്ങനെയാണ് ഈ ട്രൈപോഡെന്ന്. നിങ്ങൾക്ക് തന്നെ ഒന്ന് അനലൈസ് ചെയ്യാം. അപ്പോൾ താഴത്തെ ഈ പ്രോഡക്റ്റ് ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതായിരിക്കും. ആർക്ക് വേണോ നിങ്ങൾക്ക് പോയി ബൈ ചെയ്യാവുന്നതാണ്. എൻ്റെ വീഡിയോ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. അതുപോലെ താഴത്തെ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് കൊടുത്താൽ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ സ്റ്റേ ട്യൂൺ ബൈ. ഞാൻ ഇനിയും പുതിയ വീഡിയോസുമായിട്ട് വരും. നിങ്ങളെല്ലാവരും കാണണം, സബ്സ്ക്രൈബും ചെയ്യണം.